ഹായ് ഞാൻ ദേവിക നമ്പ്യർ മൈൽസ്റ്റോൺ മേക്കേഴ്സിൻ്റെ വാട്സ് ഇൻ മൈ ബാഗ് സെഗ്മെൻറ്റിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇവരെൻ്റെ അടുത്ത് പറഞ്ഞു ബാഗ് ഒന്നും തുറന്ന് നോക്കരുത്, നേരെ കാറിന്ന് എടുത്തിട്ട് വരാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തിട്ട് വന്നു. ഇപ്പം രണ്ട് മൂന്ന് ബാഗ്സ് ഉള്ളത് കാരണം ഇതെൻ്റെ കാറിൽ സ്ഥിരം വയ്ക്കുന്ന ഒരു ബാഗാണ്. എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങളുണ്ടെങ്കിൽ മാത്രം, പിന്നെ കുറേ സാധനങ്ങൾ ഡംപ് ചെയ്യുന്നതൊക്കെ ഇതിലാണ്. അപ്പം എൻ്റെ വാലറ്റ് ഉണ്ടെന്ന് എനിക്കറിയാം. അതെ, എടുത്തപ്പോൾ തന്നെ ആദ്യം അതാ വന്നത്. എൻ്റെ ഒരു വാലറ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. കുറച്ച് പൈസയുണ്ട്, കാർഡുണ്ട്, ഐ ഡി ഉണ്ട്, അത്ര തന്നെ ഉള്ളൂ ഇതിൽ. പിന്നെ ഓ ഇതൊന്നുമില്ല, എൻ്റെ കാർഡാണ്. കാർഡ് ഇതുവരെ എനിക്ക് മാറ്റാൻ പറ്റിയിട്ടില്ല. വീട്ടിൽ നിന്ന് വരുമ്പം എപ്പോഴും നാട്ടിൽ പോകുമ്പോൾ ഓരോന്ന് എടുത്തിട്ട് വരുമ്പോൾ അത് ഇതിൻ്റെ ഉള്ളിൽ വയ്ക്കും, മറന്നു പോവും. പിന്നെ എൻ്റെ അടുത്തൊരു വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഒരു ബുക്കുണ്ട്, സ്ഥിരം കൊണ്ടു നടക്കുന്ന ഇതുണ്ട്. പിന്നെ നമ്മളെപ്പോഴും വേണ്ടേ ഇത് വേണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് മാസ്ക് കൊണ്ടു നടക്കും. കാരണം ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് പോകുന്നതുകൊണ്ടേ ഒരു മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ അടുത്ത അപ്പം തന്നെ ലിപ്സ്റ്റിക് ആവും. അപ്പോൾ അത് കാരണം മാസ്ക് കുറച്ചിട്ട് നടക്കും, ടിഷ്യൂ കൊണ്ട് നടക്കും. പിന്നെ പെന്ന്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഈശ്വര. ഇതിൽ തീർന്നു കുറേ ടിഷ്യൂ ഉണ്ട്, അതുകൊണ്ട് ഞാനത് എടുത്ത് കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തൊക്കെയാണ് ഇതൊരു കുപ്പത്തൊട്ടി ആയിട്ടാണോ കണ്ടിരിക്കുന്നതെന്ന്. ഒരിക്കലുമല്ല, ഞാൻ എന്നും വിചാരിക്കും കുപ്പത്തൊട്ടി ആക്കരുത് ഇത്. എന്തിനപ്പം ആ, എനിക്ക് ജലദോഷമായിരുന്നു, അപ്പം എൻ്റെ ടിഷ്യൂ തീരാനാണെങ്കിൽ ഉള്ളതാണ് ഞാൻ ടവൽ എടുത്ത് വെച്ചത്. ഒന്നും വിചാരിക്കരുത്, ടിഷ്യൂ മൊത്തം തീർന്നു പോവാ. പിന്നെ അടുത്തെന്താ, ഈ എനിക്കെന്നെ നാണക്കേട്. ഫോൺ, എൻ്റെ ബാഗ് നോക്കുമ്പോൾ എനിക്കെന്നെ സങ്കടം. ഇതിപ്പോൾ എന്താ സാധനം, കിസ്നെയാണ്. ഓക്കെ, ഇതെൻ്റെ മോതിരത്തിൻ്റെയാണ്. അപ്പം ഡയമണ്ടിന് കാർഡ് വേണമല്ലോ, അപ്പം അത് കാരണം അമ്മ തന്നു വിട്ടത്. അമ്മ എനിക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു തന്നിരുന്നു. അപ്പം എന്തോ ഒരു പ്രശ്നം ഞാൻ ഈ മോതിരത്തിന് പറഞ്ഞപ്പം എനിക്ക് തന്നു വിട്ടതാണ്, ആ ജ്വല്ലറിയിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പം അതുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഒന്നും മാറ്റിക്കരുത് ഇതിൻ്റെ അകത്തുനിന്ന്. പാഡ്, ഇത് ബാങ്കിൻ്റെ ബുക്ക്, ഇതൊക്കെ ഞാൻ തിരിച്ചെടുത്ത് വയ്ക്കാൻ മറന്നതാണ്. ഒരു ആറ് മാസമായിട്ട്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര മാസമായി, അഞ്ച് മാസം, സോറി അഞ്ച് മാസമായിട്ട് ഇതൊക്കെ എൻ്റെ ബാഗിലുള്ളതാണ് എന്ന് ഞാൻ വിചാരിക്കും. ആ ഈ മാസ്ക് ഇതേമാതിരി ഒരു സാരിക്ക് അവരെനിക്ക് അടിച്ചു തന്നതാണ്. ഇത് ഞാൻ എന്നും ഇട്ട് തിരിച്ചതിൽ വെച്ചതാണ്, മറന്നു. ഇന്നിപ്പോൾ ഈ കാരണം കണ്ടപ്പോഴത്തേക്കും എടുത്തു. ആ ഇത് റോളോൺ, ഈ സ്നാന എന്ന് പറഞ്ഞിട്ടുള്ളവരെ പ്രോഡക്റ്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരെനിക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നതിൽ ഒന്നതായിരുന്നു. അപ്പോൾ ഞാൻ മറന്നു പോരുത് എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ ബാഗിൽ എടുത്തു വയ്ക്കുന്ന ഒരു റോളോൺ ആണ് കേട്ടോ, സ്നാനയുടെ നല്ല സാധനം. പിന്നെ എൻ്റെ ക്രീമൊക്കെ ഇപ്പം വേറെ ബാഗിലോട്ട് ഞാൻ വെച്ചു, അപ്പോൾ ഇതിനകത്ത് അതില്ല. പിന്നെ പെന്നൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു ഒരു ബ്രഷ് ഉണ്ട്, ഷേ അത് പതിച്ചോ ദേവിക. പിന്നെ മൊത്തം എന്താ ക്ലിപ്പ്. ആ ഇതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓരോ ദിവസം ഓരോ ഡ്രസ്സല്ലേ ഇടുക, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൈയിട്ട് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ക്ലിപ്പുകൾ, ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇതാ ക്ലിപ്പുകളുടെ കുറച്ച് കളക്ഷൻ ഉണ്ട് ഈ ഒരു ബാഗിനകത്ത്. ഇതൊരു ലിപ് ബാം, ബോഡി ബട്ടർ. എൻ്റെ ഭയങ്കര ഡ്രൈ ആണ് സ്കിന്ന്, അപ്പോൾ അത് കാരണം ഞാനിതൊന്ന് എടുത്തു വെച്ചു. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല എൻ്റെ ബാഗിൽ. ബാക്കിയൊക്കെ ഞാൻ മല്ലേ, മൂന്നാല് ബാഗ് ഉള്ളത് കാരണം ഞാൻ അതിലോട്ട് മാറ്റിയത് കൊണ്ട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അത്ഭുതങ്ങളൊന്നും കാണിക്കാനില്ല, സോറി. ഇത്രയേ ഉള്ളൂ. ഞാൻ ബാഗ് കൊണ്ടുപോകാൻ നടക്കുന്ന ആളല്ല, എനിക്ക് ആകെ വാലറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കല്യാണം കഴിഞ്ഞ കാരണം മൂപ്പരൊക്കെ നോക്കിക്കോളല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അതും കൊണ്ടു കൊടുക്കില്ല, കാരണം എടുത്തു കഴിഞ്ഞാൽ ഞാൻ ചിലവാക്കണ്ടേ. അതുകൊണ്ട് ഇത് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് മാത്രമേ നോക്കൂ, വേറെ ഒന്നുമില്ല. ബാഗിലോ ഇങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കോ, ബാഗിലൊരാളെ ക്യാരി ചെയ്ത് ഒരു വ്യക്തിയാണോ ചോദിക്കുന്നേ? വൃത്തിയില്ലല്ലോ, വേറെ ആരെ പേരും പറയാൻ പറ്റില്ല, അതുകൊണ്ട് മാഷ്. ഇനി ഉണ്ടോ ചില ചോദ്യങ്ങളും? ഇല്ല, താങ്ക് യു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു എൻ്റെ ഇതില്. അയ്യോ, താങ്ക് യു.